ഈശോയിൽ പ്രിയമുള്ളവരെ, കോട്ടയം പാമ്പാടി ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിൽ നിന്ന് പ്രാർത്ഥനാശംസകൾ. ഭീതിയുടെ നിഴലിലാണ് നമ്മളെല്ലാവരും. രോഗഭയത്തിൻ്റെ, മരണഭീതിയുടെ ഒക്കെ നിഴലിലാണ് ഓരോ ദിവസവും നമ്മൾ തള്ളി നീക്കുക. ദേവാലയത്തിൽ നിന്ന് കടന്നു ചെല്ലാൻ, വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാൻ ഒന്നും പറ്റാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു. ചിലരെങ്കിലുമൊക്കെ വലിയ വേദനയോടെ പങ്കുവച്ചത് കേട്ടു. അച്ഛാ, അറിവുള്ള കാലം മുതൽ ഇന്നോളം ഒരു വിശുദ്ധ കുർബാന പോലും മുടക്കിയിട്ടില്ല. എന്നാൽ ഇന്നിപ്പോൾ ദേവാലയത്തിൽ നിന്ന് കടന്നു ചെല്ലാൻ പോലും പറ്റാത്ത അവസ്ഥ. ഒത്തിരി സങ്കടത്തിൻ്റെ, ഒത്തിരി വേദനയുടെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം ബലിയർപ്പിക്കാൻ ജെറുസലേം ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഭക്തൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, 84-ാമത്തെ സങ്കീർത്തനം. ഈ ദിവസങ്ങളിൽ ഈ 84-ാമത്തെ സങ്കീർത്തനം പ്രാർത്ഥിക്കുന്നത്, വായിക്കുന്നത് ഒത്തിരി നല്ലതാണ്. നമുക്ക് മുമ്പേ കടന്നുപോയവർ പ്രാർത്ഥിച്ച് ഒരുങ്ങിയ സങ്കീർത്തനം. അതിനെങ്ങനെയാണ് പറയുന്നത്? സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ അങ്കണം എത്ര മനോഹരമാണ്! ദൈവമേ, അങ്ങയുടെ അങ്കണത്തിലെത്താൻ എൻ്റെ ആത്മാവ് ആശിച്ച് തളരുന്നുവെന്ന്. ഈ ദിവസങ്ങളിൽ ഇതേ ഒരവസ്ഥയിലൂടെയല്ലേ നമ്മളും കടന്നു പോകുന്നത്? കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ ആശിച്ച് കാത്തിരിക്കുന്ന ദിവസങ്ങൾ. ദേവാലയം ഒന്ന് തുറന്നു കിട്ടാൻ, വിശുദ്ധ കുർബാനയിൽ ഒന്ന് പങ്കെടുക്കാൻ, കർത്താവ് നൽകുന്ന പാപമോചന രഹസ്യങ്ങളെ ആ കുമ്പസാരക്കൂട്ടിലേക്ക് ഓടിച്ചെന്നൊന്ന് സ്വീകരിക്കാൻ കാത്തിരിക്കുന്ന ദിവസങ്ങൾ. ഈ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ അങ്കണത്തിലെത്താൻ എൻ്റെ ആത്മാവ് ആശിച്ച് കാത്തിരിക്കുന്നു. വീണ്ടും വചനമെങ്ങനെയാണ് പറയുന്നത്? ബാക്കാ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോഴും അങ്ങിൽ ആശ്രയിക്കുന്നവർ അതിനെ നീരുറവയുടെ താഴ്വരയാക്കി മാറ്റുന്നുവെന്ന്. എന്താ ഈ ബാക്കാ താഴ്വര? അറിവുള്ളവർ അതിനെ കണ്ണീരിൻ്റെ താഴ്വരയെന്നോ വരൾച്ചയുടെ താഴ്വരയെന്നോ ഒക്കെ വിളിക്കാറുണ്ട്. രണ്ടായാലും അത്ര സുഖമുള്ള അനുഭവമല്ല ബാക്കാ താഴ്വര. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന അനുഭവങ്ങളും അത്ര സുഖമുള്ള അനുഭവങ്ങളല്ല. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയുടെ അനുഭവം, ദുഃഖം തളംകെട്ടി നിൽക്കുന്ന താഴ്വരയുടെ അനുഭവം, ഉറ്റവരുടെയും ഉടയവരുടെയും ഒക്കെ അസാന്നിധ്യമുണ്ടാക്കുന്ന വേദന നിറഞ്ഞു നിൽക്കുന്ന താഴ്വരയുടെ അനുഭവം, ഈ അനുഭവത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വചനം പറയുന്നു, അങ്ങിൽ ആശ്രയിക്കുന്നവർ അതിനെ നീരുറവയുടെ താഴ്വരയാക്കി മാറ്റും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബാക്കാ താഴ്വരയുടെ അനുഭവങ്ങളെ നീരുറവയുടെ താഴ്വരകളാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുക കർത്താവിൻ്റെ കരം പിടിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ്. ഈ അനുഭവത്തിലൂടെ നമ്മൾ പതിയെ മുൻപോട്ട് പോകാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ഒന്ന് നോക്കിക്കേ, നമ്മുടെയൊക്കെ സ്വീകരണ മുറികൾ, നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ ദിവസത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ മണിക്കൂറുകളിൽ ഭക്തിപൂർവം കരങ്ങൾ കൂപ്പി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഇടങ്ങളായി മാറാൻ തുടങ്ങിയിട്ടില്ലേ? നമ്മുടെയൊക്കെ ടിവികളും മൊബൈൽ ഫോണുകളുമൊക്കെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടും കുരിശിൻ്റെ വഴിക്ക് വേണ്ടിയിട്ടും വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കാനും കാണാനും വചനപ്രഘോഷണത്തിലൊക്കെ പങ്കെടുക്കാനും കുറച്ചുകൂടി നന്നായി ശ്രദ്ധിക്കാനൊക്കെ പറ്റുന്ന ഇടങ്ങളായി മാറി തുടങ്ങിയിട്ടുണ്ടോ? നിശ്ചയമായും ഉണ്ട്. എവിടെയൊക്കെയോ ചെറിയ ഉറവ പൊട്ടാൻ നീ അനുവദിച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഉറപ്പ്, നിൻ്റെ ബാക്കാ താഴ്വരയുടെ അനുഭവത്തെ കർത്താവ് നീരുറവയുടെ ഇടങ്ങളാക്കി മാറ്റും. കർത്താവെ, അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം അന്യസ്ഥലത്തായിരം ദിവസത്തേക്കാൾ അഭികാമ്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഈ പരിവരുത്ത സമയങ്ങളിൽ, ഈ ദുഃഖം തളംകെട്ടി നിൽക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കർത്താവിൽ ആശ്രയിച്ചാൽ ഇതിനെയൊക്കെ വലിയ വസന്തത്തിൻ്റെ താഴ്വരകളാക്കി മാറ്റാൻ കർത്താവിന് സാധിക്കും. നിൻ്റെ ജീവിതത്തിൻ്റെ ഈ ബാക്കാ താഴ്വരയെ കർത്താവ് അനുഗ്രഹങ്ങളുടെ, അത്ഭുതങ്ങളുടെ, കൃപയുടെ താഴ്വരകളാക്കി മാറ്റട്ടെ. നീരുറവകൾ നിറഞ്ഞു നിൽക്കുന്ന താഴ്വരയായി മാറ്റാൻ ഇടയാവട്ടെ. നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കാം. 84-ാമത്തെ സങ്കീർത്തനം തീക്ഷ്ണതയോടെ ഈ ദിവസങ്ങളിൽ ചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ അങ്കണത്തിലെത്താൻ എൻ്റെ ആത്മാവ് ആശിച്ച് കാത്തിരിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.